വിശുദ്ധ കുർബാന സ്വീകരിച്ച സമയം ആത്മാവിന്റെ പ്രതിഫലനം ഞാൻ കേട്ടു. ആരാധനയ്ക്കായി തിരുവോസ്തിക്ക് മുന്നിലിരുന്നപ്പോൾ അതേ ആത്മാവിന്റെ പ്രതിഫലനം ഞാനും കേട്ടു. ആത്മാവിന്റെ പ്രതിഫലനങ്ങൾ. ഒന്ന് കൊരിന്തോസ് 1:18. നാശത്തിലൂടെ ചരിക്കുന്നവർക്ക് കുരിശിന്റെ വചനം ഭോഷത്വമാണ്, രക്ഷയിലൂടെ ചരിക്കുന്ന നമുക്കോ അത് ദൈവത്തിന്റെ ശക്തിയത്രേ. രക്ഷയിലൂടെ ചരിക്കുന്നവർക്ക് ദൈവത്തിന്റെ ശക്തിയാകുന്ന കുരിശിന്റെ വചനം. കുരിശ് എന്താണ് നമ്മോട് പറയുന്നത്? അവസാനം വരെ ക്ഷമിക്കുക, സ്നേഹിക്കുക എന്നല്ലേ? സഹിക്കലും നഷ്ടപ്പെടുത്തലും തന്നെയല്ലേ കുരിശിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയുക? എന്തിനേയും നേരിടാനുള്ള ധൈര്യത്തോടൊപ്പം എന്തും സഹിക്കാനുള്ള ശക്തിയും സ്നേഹിക്കാനുള്ള കൃപയും കുരിശു വഴിയായി ദൈവം തരുന്നുണ്ട്. സഹനങ്ങളിൽ നിന്ന് പിൻവലിയുന്ന ഒരു വ്യക്തി രക്ഷയുടെ വഴികളിലാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. കുരിശുകളെ മറികടക്കാൻ വഴി തേടുമ്പോൾ നാശത്തിൻ്റെ വഴി നാം തിരഞ്ഞെടുക്കുകയല്ലേ ചെയ്യുന്നത്? അതുകൊണ്ട് കർത്താവിൻ്റെ രക്ഷയിൽ വിശ്വസിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. അവിടുന്നാണ് നമ്മുടെ ശക്തി. ദൈവത്തിന് സ്തുതി.